ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഉഷ മാതാജി വന്നൂടെ? ഹരേ കൃഷ്ണ മാതാജി, നമസ്തേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ ഇന്നലെ പകുതിയോളം ഒന്നാം അധ്യായത്തില് കണ്ടു അല്ലേ? അപ്പോ ഗാന്ധീവം കയ്യിൽ നിന്ന് വഴുതിപ്പോയി അല്ലേ? അനുകമ്പ കൊണ്ട് ദേഹമൊക്കെ വിറച്ചു അല്ലേ? ഇതിപ്പോ എന്താ പറയണേ? കയ്യിൽ നിന്ന് വഴുതിപ്പോയി, തൊലി ചുട്ടു നീറുന്നു, മുഖം വരളുന്നു, ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയിലേക്ക് അർജുനൻ എത്തി. അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. രണ്ട് സാഹചര്യത്തിലാണ് ഇങ്ങനെ സംഭവിക്കുക. വിറയലും രോമാഞ്ചമൊക്കെ ഉണ്ടാവുക. ആധ്യാത്മികമായിട്ട് ആനന്ദാനുഭൂതി ഉണ്ടാവുന്ന സമയത്തും ഭൗതിക സാഹചര്യങ്ങളിൽ നിന്നുളവാകുന്ന ഭയം കൊണ്ടും, അങ്ങനെ രണ്ട് ഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള ഒരു മൂഡിലേക്ക് വരിക. അപ്പൊ എല്ലാം ഒന്നും ചെയ്യാൻ അല്ലെ, കർമ്മോത്സുകനാവാൻ, കർമ്മനിരതനാവാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്കാണ് അർജുനൻ എത്തി നിൽക്കുന്നത്. 30-ാമത്തെ ശ്ലോകം നോക്കാം. ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. വീണ്ടും ഭഗവാനോട് പറയാണ്, എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ കേശവ എന്നാണ്. കേശി എന്ന അസുരനെ വധിച്ചു അല്ലെ? അപ്പോഴാണ് കേശവൻ എന്ന പേര്. ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. ദുർനിമിത്തങ്ങൾ കാണുന്നു എന്നൊക്കെ നമ്മൾ പറയും അല്ലെ? അർജുനൻ ഇപ്പൊ അതുപോലെയാണ് തോന്നണത്. പറയാണ്, എനിക്ക് ഒരു സ്ഥലത്ത് നിൽക്കാൻ പോലും സാധിക്കണില്ല. മനസ്സൊന്നും സമനിലയിലല്ല. മനസ്സിങ്ങനെ ചുറ്റിക്കറങ്ങുകയാണ്. എന്നെ തന്നെ ഞാൻ മറന്നു പോവാ. പിന്നെയാണോ യുദ്ധം ചെയ്യാൻ പറ്റണത്? അപ്പോ എല്ലായിടത്തും ദൗർഭാഗ്യ ലക്ഷണങ്ങൾ ഞാൻ കാണുന്നു. ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല അല്ലെ? വികാര വിക്ഷോഭത്താലെ ആത്മവിസ്മൃതി ഉണ്ടാവുക. അതെങ്ങനെയാ? മനോദൗർബല്യം വരുമ്പോൾ അല്ലെ? മനസ്സൊക്കെ വളരെ ദുർബലമായി. കൃഷ്ണന്റെ ഇച്ഛാനുസാരം അർജുനൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത പ്രകടിപ്പിക്കുന്നു. അപ്പൊ എന്താണ് അങ്ങനെ പറയണത്? കൃഷ്ണന്റെ ഇച്ഛാനുസാരം അർജുനൻ തന്റെ യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടതായ സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള അജ്ഞത പ്രകടിപ്പിക്കുന്നു. അപ്പോ ഇപ്പോഴും സ്വാർത്ഥതയാണ്. എനിക്ക് എന്താ സംഭവിക്കണേന്ന് അറിയണില്ല കൃഷ്ണ, എനിക്ക് അങ്ങനെ വരണു, എനിക്ക് ഇങ്ങനെ വരണു എന്നൊക്കെയാണ് പറയണത് അല്ലെ? യഥാർത്ഥമായ സ്വാർത്ഥ താല്പര്യം വിഷ്ണുവിൽ അഥവാ കൃഷ്ണനിലാണ് നിലകൊള്ളുന്നത്. ബദ്ധനായ ഭഗവാന് വേണ്ടി മാത്രമായിരിക്കണം അല്ലെ? ഭഗവാനോട് താല്പര്യം ഉണ്ടാവുക, ആസക്തി ഉണ്ടാവുക, അത് മാത്രം ലക്ഷ്യമാക്കി വെക്കുക. ബദ്ധനായ ജീവാത്മാവ് ഇത് മറക്കുകയും തന്മൂലം ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്നു. ഭഗവാനോട് ആസക്തി ഉണ്ടാവുക, ഭഗവാനെ മറക്കാതെ ഓരോ നിമിഷവും ജീവിക്കുമ്പോൾ നമുക്ക് ക്ലേശങ്ങളൊന്നും അനുഭവവേദ്യമാവില്ല എന്നാണ്. 31 നാശ്രേയോനുപശ്യാമി
ഹത്വാ സ്വജനമാഹവേ ന കാംക്ഷേ വിജയം കൃഷ്ണ ന ച രാജ്യം സുഖാനി ച. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്തു ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. അപ്പോ എല്ലാവരും കുറച്ചും കൂടെ ക്ലാസ്സിൽ അറ്റൻറ്റീവ് ആയിട്ട് ഇരിക്കാൻ വീഡിയോ ഓൺ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ചെയ്യാം. പിന്നെ ഒരു ബുക്കും പെന്നൊക്കെ വെച്ചാൽ നിങ്ങൾക്ക് ആ പറഞ്ഞ ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ, ആ ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് സ്വയം ഈ ക്ലാസ് പോകെ നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുമ്പോൾ നോട്ട് ചെയ്ത് വെക്കാനും പറ്റും. അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി നിങ്ങൾക്ക് അറ്റൻറ്റീവ് ആവും. അല്ലെങ്കിൽ ഉറക്കമൊന്നും വരണ്ട 9 മണി 10 മണി നേരത്ത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ലാസ്റ്റ് ചോദിച്ചേക്കണം. എത്രയും പ്രഭാവപൂർണവും ജ്വലിച്ചു കൊണ്ടിരിക്കുന്നവയുമായ സൗരമണ്ഡലത്തിൽ പ്രവേശിക്കാൻ 2 കൂട്ടർക്കേ അർഹതയുള്ളൂ. ആർക്കൊക്കെയാണ്? കൃഷ്ണന്റെ നിർദ്ദേശമനുസരിച്ച് യുദ്ധക്കളത്തിൽ വീണു മരിക്കുന്നവനും ലൗകിക ജീവിതം ത്യജിച്ച ആധ്യാത്മിക സംസ്കാരത്തിന് സ്വയം സമർപ്പിച്ചവനും. ഇപ്പോ യുദ്ധക്കളത്തില് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീരസ്വർഗമാണ് കിട്ടുക. അതേപോലെ തന്നെ ആത്മജ്ഞാനികള് അല്ലെ, സത്യസാക്ഷാത്കാരം ലഭിച്ചവര്, ഭഗവാനായിക്കൊണ്ട് സ്വയം സമർപ്പിതരായവര്, അവർക്കൊക്കെ ഈ ഉയർന്ന ഗ്രഹങ്ങളിലേക്കുള്ള പ്രവേശനം ലഭിക്കുന്നുണ്ട്. വിശപ്പ് തോന്നാത്ത ഒരാൾ ഭക്ഷണം പാകം ചെയ്യാൻ ഇഷ്ടപ്പെടാത്തതുപോലെ നിരാശ കൊണ്ട് കാട്ടിൽ പോയി ഏകാന്ത ജീവിതം നയിക്കാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതുപോലും പറയാണ് അല്ലെ, ഞാൻ ഭിക്ഷാടനം ചെയ്തോളാം, ഞാൻ സന്യാസിയായി കാട്ടിൽ പോയിക്കോളാം എന്നൊക്കെ അർജുനൻ പറയാൻ തുടങ്ങുകയാണ്. 32 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളാണ്. ഇതാരാ വായിക്കുക? ഇതൊന്ന് വായിച്ചോളൂ. മാതാജി ഞാൻ വായിക്കട്ടെ. വായിക്കൂ. കിം നോ രാജ്യേന ഗോവിന്ദ കിം ഭോഗൈർജീവിതേന വാ യേഷാമർദ്ധേ കാംക്ഷിതം നോ രാജ്യം ഭോഗ സുഖാനി ച ത ഇമേവ സ്ഥിതാ യുദ്ധേ പ്രാണാം ത്യക്ത്വാ ധനാനി ച ആചാര്യഃ പിതരഃ പുത്രാസ്തഥൈവ ച പിതാമഹാഃ മാതുലാഃ ശ്വശുരാ പൗത്രാഃ സ്യാലഃ സംബന്ധിനസ്തഥാ ഏതാന്ന ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അപി ത്രൈലോക്യരാജ്യസ്യ ഹേതോഃ കിം नु മഹീകൃതേ നിഹത്യ ധാർത്തരാഷ്ട്രാന്ന കാ പ്രീതി സ്യാർജനാർദ്ദന. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹേ ഗോവിന്ദ, രാജ്യം കൊണ്ടും ഭോഗങ്ങൾ കൊണ്ടും ജീവിതം കൊണ്ട് തന്നെയും ഞങ്ങൾക്ക് എന്ത് പ്രയോജനം? ആർക്കു വേണ്ടി ഞങ്ങൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നുവോ അവരെല്ലാം സ്വത്തും പ്രാണൻ കൂടിയും ഉപേക്ഷിക്കാൻ തയ്യാറായി ധാരണാങ്കണത്തിൽ നിൽക്കുന്നു. മധുസൂദന, ഗുരുജനങ്ങൾ, പിതാമഹന്മാർ, മക്കൾ, അമ്മാവന്മാർ, ശ്വശുരന്മാർ, സ്യാലന്മാർ തുടങ്ങിയ ബന്ധുക്കളാണ് ഇങ്ങനെ മുന്നിൽ നിൽക്കുന്നത്. ഞാൻ എന്തിന് അവരെ കൊല്ലണം? അവരെ വധിക്കുകിൽ ത്രൈലോക്യമാകെ നേടാം എന്ന് വന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെ എങ്ങനെയാണ് വെറും മണ്ണിനു വേണ്ടി അവരെ കൊല്ലാനാവുക? ജനാർദ്ദന, ധാർത്തരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് ഞങ്ങൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? ഇപ്പോ ഈ രാജ്യം നേടി യുദ്ധം ചെയ്ത് ജയിച്ച് രാജ്യം ഭോഗങ്ങളൊക്കെ കിട്ടി, എന്താ അതുകൊണ്ടൊക്കെ ഒരു പ്രയോജനം? അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്. ആർക്കു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതെല്ലാം ആഗ്രഹിക്കുന്നത്? അവര് നമ്മുടെ എതിർപക്ഷത്തുള്ളവര് എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായിട്ട് രണാങ്കണത്തിൽ നിൽക്കുകയാണ് അല്ലെ, 2 ഭാഗത്തും. ഇപ്പോ ഗുരുജനങ്ങള്, പിതാമഹന്മാര്, പൂജനീയവരായവരെ ഒക്കെ ബന്ധുക്കളാണ് അല്ലെ എല്ലാവരും നിൽക്കുന്നത്. അപ്പോ അവരെയൊക്കെ ഞാൻ എന്തിനാണ് കൊല്ലുന്നത്? ത്രൈലോക്യം 3 ലോകങ്ങളും നേടാം എന്ന് വന്നാലും ഞാൻ അവരോട് യുദ്ധം ചെയ്യാനില്ല. പിന്നെയാണോ എനിക്ക് വെറും ഈ ഒരു രാജ്യം കിട്ടണത്? 3 ലോകം തന്നാലും ഞാൻ യുദ്ധം ചെയ്യാൻ റെഡിയല്ല എന്ന് പറയാണ്. ഇപ്പോ ധാർത്തരാഷ്ട്രന്മാരെ ഹിംസിച്ചിട്ട് എന്ത് സുഖം കിട്ടാനാണ്? ഇപ്പോ സുഖം, സന്തോഷം ഇതൊക്കെ ബന്ധുക്കളുമായിട്ട് പങ്കുവെക്കുമ്പോഴാണ് അതിന് ആസ്വാദ്യകരമാവുന്നത്. അപ്പൊ അവരെ ബന്ധുക്കളെ മുഴുവനും വധിച്ചിട്ട് പിന്നെ ഭോഗങ്ങൾ കിട്ടിയിട്ട് അല്ലെ രാജ്യം, സ്വത്തുക്കളെ ഒക്കെ കിട്ടിയിട്ട് എങ്ങനെയാ സുഖം കിട്ടുക? എങ്ങനെയാ സന്തോഷിക്കാൻ സാധിക്കുക എന്നാണ് അർജുനൻ ഇവിടെ ചോദിക്കുന്നത്.
ഗോവിന്ദ, ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം പ്രദാനം ചെയ്യുന്ന എന്നാണ് ഗോവിന്ദ എന്നുള്ളതിന്റെ അർത്ഥം. നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിയല്ല, ഗോവിന്ദന്റെ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് ശ്രമിക്കുന്നതായാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായി തൃപ്തി അടഞ്ഞുകൊള്ളും. നമ്മൾ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ടല്ല നമ്മൾ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കേണ്ടത്, ഭഗവാന്റെ ഹിതത്തിനായിട്ട്. ഭഗവാൻ എങ്ങനെ സന്തോഷിക്കും? ഭഗവാൻ നമ്മുടെ കീർത്തനങ്ങള് ഭഗവാൻ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലെ? നമ്മൾ ഭഗവാനെ പ്രകീർത്തിക്കുന്നത്, നാമം ജപിക്കുന്നത് ഒക്കെയും ഭഗവാൻ ഇഷ്ടാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മള് നാവുകൊണ്ട് നമ്മൾ ഭഗവാന്റെ തൃപ്തി ചെയ്യാം. അതുപോലെ നമ്മള് ഭഗവാന്റെ ലീലകള്, കഥകള് ഇതൊക്കെ കേൾക്കുക കാതുകൊണ്ട്. അതുപോലെ മൂക്കുകൊണ്ട് നമുക്ക് ഭഗവാന് അർപ്പിച്ച തുളസി മറ്റു പുഷ്പങ്ങളൊക്കെ മണപ്പിക്കാം. പാദം കൊണ്ട് നമുക്ക് ഭഗവത് ദർശനത്തിന് പോകാം, പ്രദക്ഷിണം ചെയ്യാം ഭഗവാനെ, അല്ലെ? ശിരസ് കൊണ്ട് നമിക്കാം. അങ്ങനെ ഓരോന്നും നമ്മുടെ അവയവങ്ങളും ഇന്ദ്രിയങ്ങളും എല്ലാം തന്നെ ഭഗവാനായിക്കൊണ്ട്, ഭഗവാന്റെ പ്രസന്നതയ്ക്കായിക്കൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ. 36. പാപമേവാശ്രയേ തസ്മാൻ ഹത്വൈതാനാതതായിന തസ്മാനർഹ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല, അല്ലയോ മാധവ? സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? അപ്പൊ അക്രമികള്, ആതതായികള് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഹത്തേതാൻ ആതതായിന, ആതതായികള് എന്ന് പറഞ്ഞ അക്രമികള് എന്നാണ്. അക്രമികളാണ് കൗരവര്. എന്നാലും അവരെ കൊന്നാല് പാപം തന്നെയായിരിക്കും ഞങ്ങൾക്ക് കിട്ടുക. അവരെ ഹിംസിക്കുന്നതൊന്നും ഉചിതമല്ല ഏതു വിധേനെ നോക്കിയാലും. മാധവ, ലക്ഷ്മീപദേ എന്നാണ് ഇവിടെ വിളിക്കണേ. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ കഴിയും? എങ്ങനെ വന്നാലും അവര് നമ്മുടെ ബന്ധുക്കളാണ്. അവരെ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും സുഖം ഉണ്ടാവില്ല എന്നർത്ഥം. അപ്പൊ വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 കൂട്ടരാണ്. വിഷം കൊടുക്കുന്നവൻ, വീട് തീവയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. ഈ 6ഉം ഈ കൗരവര് പാണ്ഡവരോട് ചെയ്തിട്ടുണ്ട് അല്ലെ? അത്തരം അക്രമികളെ ഉടനെ വധിക്കണം, അതുകൊണ്ട് പാപമില്ല എന്ന് വൈദിക മതം. 37, 38 ശ്ലോകങ്ങളാണ് ഇവിടെ. യദ്യപ്യേതേന പശ്യന്തി ലോഭോപഹത ചേതസ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭി പാപാദസ്മാൻ നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. ജനാർദ്ദന എന്നാണ് ഇവിടെ. ലോഭാവേശം കൊണ്ട് ഇവർ ബന്ധുഹിംസയിലും സുഹൃത്തുക്കളോട് പൊരുതുന്നതിലും ദോഷം കാണുന്നില്ലെങ്കിലും കുലക്ഷയത്തിൽ നിന്നുണ്ടാകാവുന്ന ആപത്തുകളെ കുറിച്ച് അറിവുള്ള നമ്മൾ ഈ പാപകർമ്മങ്ങളിൽ എന്തിന് വ്യാപൃതരാവണം? അവർക്ക് ഒന്നും അറിയില്ല, മൂഢബുദ്ധികളാണ് അല്ലെ? ആസുരി ബുദ്ധികളിൽ പെട്ടതാണ്, ആസുരി സ്വഭാവമാണ് കൗരവപക്ഷത്തിന്. അധാർമികരാണ് അവര്. അവർക്ക് ബന്ധുഹിംസയിലോ സുഹൃത്തുക്കളോട് യുദ്ധം ചെയ്യുന്നതിലോ ഒന്നും അവർക്കൊരു വിഷയമല്ല അതൊന്നും. പക്ഷെ നമ്മള് ആപത്തുകളെ കുറിച്ച്, ഇങ്ങനെ കുലക്ഷയം സംഭവിക്കും, അങ്ങനെ വന്നാല് ഉണ്ടാവണ ആപത്തുകളെ കുറിച്ചൊക്കെ അറിവുള്ളവരാണ് നമ്മള്. അപ്പൊ നമ്മൾ ഈ പാപകർമ്മങ്ങളില് എന്തിനാ വെറുതെ വ്യാപൃതരാവണത്? ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കല്ലേ വേണ്ടത് എന്നൊക്കെ. ഇപ്പൊ ഭഗവാൻ ഇത്രയും പറയുന്നുണ്ട് അല്ലെ? ഭഗവാൻ ഒരു അക്ഷരം മിണ്ടുന്നില്ല, എല്ലാം കേട്ടിരിക്കുകയാണ്. നമ്മള് പറയുക, അപ്പോ ഭഗവാൻ അതൊക്കെ കേട്ടോണ്ടിരിക്കുക. അതാണ് പ്രാർത്ഥന. ഇനി ഒരു സമാധിയിലായിട്ട് നമ്മൾ ധ്യാനിച്ചിരിക്കുമ്പോ നമ്മൾ മിണ്ടാതിരിക്കും, അപ്പൊ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരും. അതാണ് പ്രാർത്ഥനയും ധ്യാനവും തമ്മിലുള്ള വ്യത്യാസം. വെല്ലുവിളിയുടെ ദുഷ്ഫലങ്ങളെ പറ്റി മറ്റു കക്ഷികൾ പൂർണ്ണമായി ഗ്രഹിച്ചിരിക്കുകയില്ലെന്ന് അദ്ദേഹം വിചാരിക്കുന്നു. അർജുനൻ ആ ദുഷ്ഫലങ്ങളെ മുഴുവൻ കാണുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. മറ്റവര്, മറുപക്ഷത്തുള്ളവര് ഈ യുദ്ധം കൊണ്ടുണ്ടാവുന്ന പരിണാമങ്ങള്, ദുഷ്ഫലങ്ങളെ പറ്റി ഒന്നും ഗ്രഹിച്ചിട്ടില്ല എന്ന് അർജുനൻ മനസ്സിലാക്കുകയാണ്. അപ്പൊ അർജുനനാണെങ്കിലോ ഇതിന്റെ ഫാർ റീച്ചിങ് കോൺസിക്വൻസസ് ഒക്കെ മുൻകൂട്ടി കാണുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ വെല്ലുവിളി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല.
ഇവരോട് എങ്ങനെയും യുദ്ധം ചെയ്യണം, ജയിക്കണം എന്നുള്ള അങ്ങനെ അവരെ വെല്ലുവിളിക്കാനൊന്നും അർജുനൻ ഇപ്പോ തയ്യാറാവണില്ല. ഇങ്ങനെ ഇരുവശവും ചിന്തിച്ചു നോക്കി അർജുനൻ യുദ്ധം ചെയ്യണ്ട എന്ന് തീരുമാനിക്കുകയാണ്. അപ്പൊ ഇത്രയും നേരം ഇനിയും പറയുന്നുണ്ട്. 39 കുലക്ഷയെ പ്രണശ്യന്തി കുലധർമ്മ സനാതന ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണമധർമ്മോഭിഭവത്യുത. വംശം നശിക്കുന്നതോടുകൂടി ഏറെക്കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. അല്ലെ, ഇപ്പൊ യുദ്ധ രംഗത്ത് ആരാണ് ഉള്ളത്? ഒരു കുടുംബത്തിന്റെ നാഥന്മാരായിട്ടുള്ള പിതാക്കന്മാര്, പുത്രന്മാര്, ഭർത്താക്കന്മാര്, അവരൊക്കെയാണ് അല്ലെ യുദ്ധ സന്നദ്ധരായിട്ട് അവിടെ നിൽക്കുന്നത്. അപ്പൊ അവരൊക്കെ മരണപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ ആ കുലം തന്നെ, കുലധർമ്മങ്ങൾ നശിക്കും അല്ലെ. ധർമ്മം നശിക്കുമ്പോൾ പിന്നെ അവിടെ ബാക്കി ആരാ ഉണ്ടാവുക? സ്ത്രീകളും കുട്ടികളും ആണ് അല്ലെ. അവരൊക്കെ ആ വംശത്തിൽ ശേഷിക്കുന്നവർക്ക് പിന്നെ അധാർമിക കൃത്യങ്ങളിലൊക്കെ ഏർപ്പെടേണ്ടി വരും. അവർക്ക് പിന്നെ ജീവനോപായം ഇല്ല അല്ലെ. പുരുഷന്മാര്, ഗൃഹനാഥന്മാര് എല്ലാവരും തന്നെ പോയി കഴിഞ്ഞാല് ആ സ്ത്രീകളും കുട്ടികളും പിന്നെ എങ്ങനെ ജീവിക്കും? അവര് അധാർമികരായി പോവില്ലേ എന്നാണ്. ജനനം മുതൽ മരണം വരെ തുടരുന്ന ശുദ്ധീകരണ പ്രക്രിയകൾ തലമുതിർന്നവരുടെ ചുമതലയിൽ നടത്തുന്നു. അവരെല്ലാം മൃതിയടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലച്ചേക്കാം. ഷോഡശ സംസ്കാരങ്ങൾ ഉണ്ട് അല്ലെ. ഗർഭാധാനം മുതല് അന്ത്യേഷ്ടി വരയ്ക്ക് ചെയ്തു കൊടുക്കുന്നത് കാരണവന്മാരാണ് അല്ലെ. ഓരോ കുടുംബത്തിലും ഓരോ കുലത്തിലും ശേഷിച്ച ഇളം തലമുറക്കാർ അധാർമിക സ്വഭാവം കൈക്കൊള്ളുകയും അങ്ങനെ ആത്മീയ മുക്തിക്കുള്ള അവസരം നഷ്ടപ്പെടുകയും ചെയ്തേക്കും. അങ്ങനെയുള്ള ആ അറിവുള്ള തലമുതിർന്നവരൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പൊ വളർന്നു വരുന്ന കുട്ടികളൊക്കെ അധാർമികരായി മാറും അല്ലെ. പുതിയ ഇളം തലമുറക്കാര് ഒക്കെ ആത്മീയ മുക്തിക്കുള്ള അവസരമൊക്കെ അവരുടെ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. അവർക്ക് പറഞ്ഞു കൊടുക്കാനൊന്നും ആരുമില്ല. അതുകൊണ്ട് വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല. അതുകൊണ്ട് ഒരു വംശത്തിന്റെ കാരണവന്മാര് അല്ലെ, അവരൊന്നും വധിക്കപ്പെടേണ്ടവരല്ല. അവരെയൊന്നും വധിക്കരുത് എന്നാണ് അർജുനൻ. 40 അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. വാർഷ്ണേയ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. വൃഷ്ണി വംശത്തിൽ പിറന്നവനെ, ആ കുലത്തിന്റെ മഹിമയാണ് അവിടെ പറയണത്. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ടു നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോവും. അല്ലയോ വൃഷ്ണി കുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. പറയാണ്, അങ്ങ് ഇത്ര വലിയ കുലത്തിൽ ജനിച്ച ആളല്ലേ, കുലമഹിമയെ കുറിച്ചൊക്കെ അങ്ങേക്ക് അറിയാലോ. അപ്പോ ആ കുലത്തിലെ അധർമ്മം മുന്നിട്ട് നിൽക്കുകയാണ് എന്ന് വന്നാല് അല്ലെ, അധാർമികരായിട്ട് സ്ത്രീകളും കുട്ടികളും ഒക്കെ ഭവിച്ചു കഴിഞ്ഞാല് അല്ലെ, അങ്ങനെ സ്ത്രീകൾ നശിച്ചു പോയാല് പിന്നെ അങ്ങനെ വർണ്ണസങ്കരത്തിലുള്ള കുട്ടികൾ ജനിക്കില്ലേ എന്നൊക്കെയാണ് പറയണത്. പിന്നെ അധാർമികരായി മാറും, എല്ലാം നശിച്ചു പോവും എന്നാണ്. വർണ്ണാശ്രമ ധർമ്മത്തിന്റെ വ്യവസ്ഥകൾ സ്ത്രീകളുടെ ചാരിത്രത്തെയും വിശ്വാസ്യതയെയും ആശ്രയിച്ചു നിൽക്കുന്നു. ഒരു സ്ത്രീ സനാതന ധർമ്മത്തില് അല്ലെ, സ്ത്രീ വീടിന്റെ വിളക്കാണ് അല്ലെ. ആ സ്ത്രീയുടെ ധാർമ്മിക ചര്യകള്, ചാരിത്രം, ഇതൊക്കെ ഒരു കുടുംബത്തിന്റെ കെട്ടുറപ്പിന് സഹായകമാവുന്നതാണ്. അപ്പൊ സ്ത്രീകൾ സ്വതന്ത്രകളായി പുരുഷന്മാരുമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്ത് അനാവശ്യമായ ജനപ്പെരുപ്പം ഉണ്ടാക്കിയേക്കും. അവർക്കൊന്നും ഒരു കൺട്രോളും ഉണ്ടാവില്ല അല്ലെ. ഗൃഹനാഥന്മാരൊന്നും ഇല്ല. പിന്നെ അവർക്ക് എന്താ പറയാ, നിത്യ ജീവിതത്തിനുള്ള വകയില്ല എന്നൊക്കെ വരുമ്പോ അവര് അന്യപുരുഷന്മാരുമായിട്ട് ഇടപഴകും. അങ്ങനെ അനാവശ്യമായിട്ടുള്ള കുട്ടികളൊക്കെ ജനിച്ചേക്കാം എന്ന്. ഉത്തരവാദിത്വമില്ലാത്ത പുരുഷന്മാരും സമൂഹത്തിൽ വ്യഭിചാര ആസക്തി വളർത്തി ജനപ്പെരുപ്പത്തിന് വഴിവെക്കും. മനുഷ്യവർഗത്തെ യുദ്ധവും പകർച്ചവ്യാധിയും അടിക്കടി ക്ഷയിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെ ഈ സമൂഹം, ഓരോ കുടുംബങ്ങളും ദുർബലമാവുക. അങ്ങനെ വരുമ്പോ സമൂഹം തന്നെ ദുർബലമാവും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് യുദ്ധം ഒക്കെ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ നല്ല ആരോഗ്യ ഇതൊന്നും കുട്ടികൾക്കും ഒന്നും ആരോഗ്യ പരിരക്ഷയൊന്നും കിട്ടാതെ പകർച്ചവ്യാധികള്, അങ്ങനെ പല പല ദുരിതങ്ങളും
അനുഭവിക്കാനിടയാവും. യുദ്ധത്തില് ഈ പുരുഷന്മാരെയൊക്കെ ഈ പ്രജകൾ മുഴുവനും കൊല്ലപ്പെട്ടാലുള്ള കാര്യങ്ങളാണ് പറയണത്. ഇപ്പൊ ഇവിടെ മനുസ്മൃതിയിലെ 16 സംസ്കാരങ്ങള്, ഷോഡശ സംസ്കാരം എന്ന് പറയും. സംസ്കാരങ്ങൾ ശുദ്ധീകരണ പ്രക്രിയകളാണ്. ആകെ 40 സംസ്കാരങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് 16 എണ്ണമാണ്. ഗർഭാധാനം. ഗർഭധാരണത്തിന് മുമ്പ് ദമ്പതികള് ഭഗവാനെ നല്ലതുപോലെ പ്രാർത്ഥിക്കണം, നല്ല പ്രജ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് പുംസവനം, ഗർഭത്തിന്റെ 3-ാം മാസം ആ ഗർഭസ്ഥനായ ശിശുവിന് നന്മ വരാനായിട്ട്, ആത്മീയത ഉണരാനായിട്ട് ചെയ്യുന്ന പൂജകളാണ്. സീമന്തം, കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അതുപോലെ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ജാതകർമ്മം, കുട്ടിയുടെ ബുദ്ധി വികാസത്തിന് എല്ലാ സമയത്തും ഓരോ പൂജകളും അല്ലെ, എപ്പോഴും ഭഗവത് സ്മരണ ചെയ്യാൻ വേണ്ടിയിട്ട് നാമകരണം, കുട്ടിയുടെ പേരിടുന്ന ചടങ്ങ്, നിഷ്ക്രമണം, കുട്ടിയെ ആദ്യമായി വീടിന് പുറത്ത് കൊണ്ടുപോകുന്നത്, അന്നപ്രശ്നം, ആദ്യമായി കുട്ടിക്ക് അരിഭക്ഷണം കൊടുക്കുന്നത്, ചൂടാകരണം, ആദ്യമായി മുടി മുറിക്കുന്നു അല്ലെ, 3 വയസ്സിലൊക്കെ ചെയ്യേണ്ടതാണ്. ഇപ്പൊ കർണവേദം, ചെവി തുളയ്ക്കുക അല്ലെ, അന്നൊക്കെ ഹിന്ദുക്കള് ആൺകുട്ടികളും ചെവി തുളച്ച് കമ്മലിടുമായിരുന്നു, ഇപ്പോഴൊക്കെ അതില്ല. വിദ്യാരംഭം, കുട്ടിയെ ആദ്യമായി എഴുതാൻ പഠിപ്പിക്കുന്നു. അന്ന് പണ്ടൊക്കെ 6 വയസ്സുള്ളപ്പോൾ നിന്നാണ്, ഇപ്പോഴും 3 വയസ്സിൽ തന്നെ ചെയ്യും അല്ലെ. ഉപനയനം, വിശുദ്ധ നൂൽ ധരിക്കുന്നു. 10 വയസ്സൊക്കെ ആവുമ്പോൾ ബ്രാഹ്മണര് പൂണൂല് ധരിക്കും. അത് പ്രൈശർത്ഥം, ഓരോ വർഷവും പഠനത്തിന് മുമ്പും ശേഷവും ചെയ്യേണ്ട കാര്യങ്ങളാണ്. കേശാന്തം, ആൺകുട്ടികൾക്ക് ആദ്യം ഷേവ് ചെയ്യുന്നത് ഋതുശുദ്ധി, ആദ്യത്തെ ആർത്തവ ചക്രം, പെൺകുട്ടികളാണെങ്കിൽ അതൊക്കെ ഓരോ ശുദ്ധീകരണ പ്രക്രിയയായിട്ട് നടത്തി പോരാറുണ്ട്. പിന്നെ സമാവർത്തനം, വിദ്യാർത്ഥി ജീവിതത്തിന്റെ അവസാനം അല്ലെ, ഒരു ബ്രഹ്മചര്യം കഴിഞ്ഞു, അതോടുകൂടി അത് കഴിഞ്ഞാൽ വിവാഹം, കല്യാണം അല്ലെ, വിവാഹം, അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഗൃഹസ്ഥനായി, അവനോന് മക്കളായി, പിന്നെ പൗത്രന്മാരായി, അത് കഴിയുമ്പോഴേക്കും നമ്മളുടെ കാലം കഴിഞ്ഞു അല്ലെ. അങ്ങനെ മരിക്കുമ്പോൾ അന്ത്യേഷ്ടി, അന്തിമ സംസ്കാര കർമ്മങ്ങള്, അന്ത്യകർമ്മങ്ങള്, അങ്ങനെ 16 കാര്യങ്ങളാണ് ഒരു ആള് ജനിച്ച് മരിക്കണതിന്റെ ഇടയില്. അതൊക്കെ കാരണവന്മാരാണ് വീട്ടില് വേണ്ടും വണ്ണം നടത്തിക്കൊണ്ടുവരാറ്. 41-ാമത്തെ ശ്ലോകം. സങ്കരോ നരകായൈവ കുലഘ്നാനാം കുലസ്യ ച പതന്തി പിതരോ ഹ്യേഷാം ലുപ്തപിണ്ഡോദകക്രിയ. ആവശ്യമില്ലാത്ത ജനവർദ്ധനവുണ്ടായാൽ കുടുംബങ്ങൾക്കും കുലപാരമ്പര്യങ്ങൾ കളഞ്ഞു കുളിച്ചവർക്കും ജീവിതം നരകതുല്യമാവുന്നു. അധപ്പതിച്ച കുടുംബങ്ങളിലെ പിതൃക്കൾ കാലം തോറും പിണ്ഡമോ ഉദകക്രിയയോ കിട്ടായികയാൽ അധപ്പതിക്കും. അപ്പോ പുരുഷരാണ് അല്ലെ, പുത്രൻ ആണ് പിതൃകർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്. പുന്നാഗമാകുന്ന നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യണ പുത്രൻ എന്നതാ പറയണേ. ആ ത്രാണനം ചെയ്യാനുള്ള അവകാശം പുത്രനുള്ളതാണ്, മകന്. അങ്ങനെ ആ മക്കള് ഒക്കെ മരിച്ചു പോയാൽ പിന്നെ ഈ പിതൃക്കള് ഉദകക്രിയ കിട്ടാതെ അവര് അധപ്പതിച്ചു പോകും എന്ന്, പിന്നെ അവരുടെ ശാപം ഉണ്ടാവും എന്നൊക്കെയാണ്. കർത്തവ്യങ്ങളെല്ലാം ത്യജിച്ച് മുക്തിദാതാവായ മുകുന്ദന്റെ ചരണകമലങ്ങളിൽ അഭയം തേടിയവർക്ക്, സർവാത്മനായി ഭക്തിമാർഗം സ്വീകരിച്ചവർക്ക് ദേവന്മാരോടോ ഋഷികളോടോ ജീവജാലങ്ങൾ, കുടുംബാംഗങ്ങൾ, പിതൃക്കൾ, മനുഷ്യർ എന്നിവരോടാകട്ടെ യാതൊരു കടപ്പാടുമില്ല. എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുത സേവനത്താൽ സ്വയമേവ നിറവേറ്റപ്പെടും. ഭാഗവതത്തില് ഒരു ശ്ലോകമുണ്ട്. അത് എന്താന്ന് വെച്ചാല്, ഈ ഇപ്പൊ ഒരാൾക്ക് പലതരം കടങ്ങള് ഉണ്ട്. ദേവ ഋണം, പിതൃ ഋണം, അങ്ങനെ പല പല കടബാധ്യതകളുണ്ട്. ഒരാൾ ഇവിടെ ജനിച്ചു വരുമ്പോ ആചാര്യ ഋണമുണ്ട്. നമ്മളിപ്പോ ഈ ഭഗവത്ഗീത, ഭാഗവതമൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അതൊക്കെ പൂർവ്വ ആചാര്യന്മാരാല് നമുക്ക് നൽകപ്പെട്ടതാണ് അല്ലെ. അതിന് നമ്മൾ അവരോട് കടപ്പാടുണ്ട് നമുക്ക്. അതുപോലെ നമ്മുടെ മാതാപിതാക്കളോട്, അവരുടെയും മാതാപിതാക്കളോട്, അങ്ങനെ ആ പരമ്പരയോട് തന്നെ നമ്മളൊക്കെ കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ നമ്മളുടെ അധ്യാപകര്, ആചാര്യന്മാര് നമുക്ക് ഒരു തത്വമെങ്കിലും പറഞ്ഞു തന്ന ആരാണോ അവരോടൊക്കെയും നമുക്ക് കടപ്പാടുകളുണ്ട്, ഋണം ഉണ്ട്. അതൊക്കെ തീർക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
കൃതജ്ഞരാവണം നമ്മൾ എപ്പോഴും. എന്നാലാണ് നമുക്ക് ശ്രേയസ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യാൻ സാധിക്കാതെ വന്നാലും ഒരേ ഒരു കാര്യം അത് നമ്മൾ ചെയ്താൽ മതി. പിന്നെ ഇതൊക്കെ ഡിലീറ്റ് ആയി പോകും. അത് ഏതാണ് ആ കാര്യം? എല്ലാ ബാധ്യതകളും പരമദിവ്യോത്തമ പുരുഷനോടുള്ള ഭക്തിയുത സേവനത്താൽ സ്വയമേവ നിറവേറ്റപ്പെടും. കൃഷ്ണാവബോധത്തോടെ ആ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക. എന്ത് ചെയ്യുമ്പോഴും ഭഗവാന്റെ തൃപ്തിക്കായിട്ട് നമ്മൾ ചെയ്താൽ മതി. അപ്പൊ പിന്നെ നമ്മൾ വേറെ പിതൃഋണം വേറെ തീർക്കണ്ട, ദേവഋണം വേറെ തീർക്കണ്ട, ഒന്നും വേണ്ട. എപ്പോഴും സ്മർത്തവ്യം സതതം കൃഷ്ണ എന്നാണ്. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതെ സ്വയം സമർപ്പിതമായിട്ട് ഭക്തിയുത സേവനം ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് പിന്നെ വേർതിരിച്ച് ഓരോ കടങ്ങൾ തീർക്കാനോ ഓരോ ചുമതലകൾ തീർക്കാനോ ഒന്നും വേണ്ടി വരില്ല എന്നാണ്. 42 ശ്ലോകം. ദോഷൈരൈതേ കുലഘ്നാനാം വർണ്ണസങ്കരകാരകൈ ഉത്സാദ്യന്തേ ജാതിധർമ്മ കുലധർമാശ്ച ശാശ്വത. കുടുംബ പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. തന്മൂലം എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. അർജുനൻ ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് അല്ലെ. ഭഗവാൻ അതൊക്കെ കേട്ട് മിണ്ടാതെ നിൽക്കുകയാണ് അല്ലെ. അർജുനന്റെ ഇപ്പോഴത്തെ വിചാരം എന്താ? ഞാനാണ് സർവജ്ഞൻ, എനിക്കെല്ലാം അറിയാം എന്നാണ് അർജുനന്റെ ധാരണ. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഓരോരോ പോയിന്റ്സ് ഭഗവാന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്താ അങ്ങനെ വരില്ലേ, അങ്ങനെ ഓരോന്നും ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് ഭഗവാന്. ഭഗവാൻ ഇതൊക്കെ അറിയാത്ത ആളാണോ? എന്നാലും അർജുനൻ ഇപ്പോ തൻ്റെ കഴിവുകളില് വിശ്വസിച്ച് നിൽക്കുകയാണ്. ഇതുവരെ ഭഗവാനെ ശരണാഗതി ചെയ്തിട്ടില്ല. കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. സമൂഹത്തിന്റെ നാശം. മുതിർന്നവരെ ഹനിച്ചാല് കുലവംശനാശം സംഭവിക്കും. 39 ശ്ലോകം പറയുന്നു. കുലധർമ്മങ്ങൾ നശിക്കുന്നു, അതും 39. വൈദിക ആചാരങ്ങൾ അവസാനിക്കും. കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിൽക്കുന്നു, അതും 39 ശ്ലോകമാണ് പറയണത്. സ്ത്രീകൾ ദുഷിച്ചു പോകുന്നു ചാരിത്രമില്ലാതെ, 40 ശ്ലോകം. വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. ഇപ്പോഴത്തെ സമൂഹം എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും പാടെ നശിച്ചു പോകുന്നു. സമുദായത്തില് കുഴപ്പങ്ങൾക്ക് ഇടവരുത്തും. അതൊക്കെയാണ് ഇപ്പോ അർജുനൻ ഇവിടെ ഡിക്ലെയർ ചെയ്തേക്കണത്. ഭഗവാൻ ഇതൊന്നും അറിയാത്തതാണോ അല്ലെ? എല്ലാം ഭഗവാനോട് ഇങ്ങനെ നിരത്തി. ഭഗവാൻ ഒന്നും മിണ്ടാതെ അതൊക്കെയും കേട്ട് അവിടെ നിൽക്കുകയാണ്. 2-ാം അധ്യായത്തിലാണ് ഭഗവാനില് അർജുനൻ ശരണാഗതി ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ശിഷ്യനായി സ്വീകരിക്കുന്നു. അപ്പോഴാണ് ഉപദേശങ്ങള് നിർദ്ദേശങ്ങളൊക്കെ ഭഗവാൻ കൊടുക്കാൻ തുടങ്ങുന്നത്. ഇതുവരയ്ക്കും ഭഗവാൻ അവിടെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ആകെ കൂടി പറഞ്ഞത് എന്താ? ഇതാ 2 സൈന്യങ്ങളുടെയും നടുവിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, ഇതാ കൗരവ സൈന്യത്തെ കണ്ടാലും എന്ന് മാത്രമാണ് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എല്ലാം അർജുനനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഭഗവാൻ അതിന് ഒരു മറുപടി പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത്രയാണ് ഇന്ന് ഈ ചാപ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഈ ചാപ്റ്റർ നിങ്ങൾക്ക് ഈ ചാപ്റ്റർ ഏറ്റവും ഈസിയാണ്. എന്താന്ന് വെച്ചാൽ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം മാത്രമാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞപ്പോൾ അർജുനനിൽ ഇങ്ങനെ ഉണ്ടാവണ ഓരോ സംശയങ്ങൾ അർജുനൻ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇങ്ങനെ ചെയ്താൽ അങ്ങനെ വരില്ലേ കൃഷ്ണ, മാധവ, ജനാർദ്ദന എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ പോയിന്റ്സ് ഇങ്ങനെ തൻ്റെ അഭിപ്രായങ്ങൾ ഇങ്ങനെ പറയാ. ഭഗവാൻ ഒരക്ഷരം മിണ്ടാതെ അതൊക്കെയും കേട്ട് നിൽക്കുക മാത്രമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോ ഇനി നമ്മൾക്ക് എന്താ ചെയ്യണ്ടേ? ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ നിങ്ങൾ ഇതിനകം എടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നലെ എവിടം വരെ നോക്കി? ക്വസ്റ്റ്യൻ ഗുഡാകേശൻ അതൊക്കെ നോക്കി. യുദ്ധരംഗത്തിൽ അർജുനൻ ആരെയെല്ലാമാണ് കണ്ടത് അതൊക്കെ നമ്മൾ നോക്കി. ഗോവിന്ദൻ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? പറയൂ. ഗോക്കളെ ആനന്ദിപ്പിക്കുന്നവൻ എന്നും പറയാം.
ആ അപ്പൊ അതൊക്കെ നോട്ട് ചെയ്ത് വെക്കണം. അപ്പൊ മറന്നു പോകണ്ട. 6 കൂട്ടം അക്രമികൾ ആരൊക്കെയാണ് എന്നാണ്? വിഷം കൊടുക്കുന്നവൻ, അന്യന്റെ ഭാര്യയെ ആഗ്രഹിക്കുന്നവൻ, ആ, വീട് തീ വെക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അതെ ഭൂമി കയ്യേറുന്നവൻ, അതെ ഇവിടെ ഉണ്ടല്ലോ 6 ദാദാ ഇവിടെ ഉണ്ട്. വിഷം കൊടുക്കുന്നവൻ ഉണ്ട്. ആ മാതാജി ഇന്നലെ ഒരു ക്വസ്റ്റ്യനിൽ ചെറിയ തെറ്റുണ്ടായിരുന്നു മാതാജി. ആ ഏതാ? അതായത് അർജുനന്റെയും കൃഷ്ണന്റെയും തേരിന്റെ പ്രത്യേകത അവിടെ പേര് എന്നാണ് പാന്നാണ് കൊടുത്തിരിക്കണേ അല്ലേ? ആ ഇപ്പൊ ഇന്നലെ നമ്മൾ ഉത്തരം കിട്ടിയത് തേരിന്റെ ആയിരുന്നു. അതെ തേര് തന്നെയാണ്. തേരാണ്. അതൊരു പേരെന്തായിരിക്കുന്നത്? ഒരു അക്ഷരത്തെറ്റ് വന്നേക്കണതാന്നേ. അപ്പോ പിന്നെ ഏതാ? അത് തേരാണോ? അയ്യോ ഞാൻ പേരെന്ന് അതെനിക്ക് സംശയമായിട്ട് കിടക്കുകയായിരുന്നു, ചോദിക്കാനിരിക്കുവായിരുന്നു. അതെ അത് തായാണ് കേട്ടോ. അവിടെ തായാണ്. അപ്പൊ 6 കൂട്ടം അക്രമികളിൽ ബാക്കി വരുന്നത് ഏതാ? ഹരേ കൃഷ്ണ. 6 കൂട്ടം അക്രമികൾ പറഞ്ഞതില്ല. അതാ ഇവിടെ സ്ക്രീനിൽ നോക്കൂ, വിഷം കാണുന്നില്ലേ? കൊടുക്കുന്നവൻ, വീട് തീ വെക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അപ്പോ 6 കൂട്ടം അക്രമികൾ. വംശപിതാക്കൾ ഒരിക്കലും വധാർഹരല്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ്? എന്താ കാരണം? അവരുണ്ടെങ്കില് ഈ ഷോഡശ സംസ്കാരങ്ങള് അല്ലെ, ശുദ്ധീകരണ പ്രക്രിയകളൊക്കെ ഒരു കുടുംബത്തിൽ നടക്കുള്ളൂ അല്ലെ. വംശപിതാക്കന്മാര് വേണം അതിനൊക്കെ. അത് ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതാ ഇവിടെ കണ്ടോ? ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ശുദ്ധീകരണ പ്രക്രിയകളും തലമുതിർന്നവരുടെ ചുമതലയിലാണ് നടത്തുന്നത്. അവരെല്ലാം മൃതിയടഞ്ഞാൽ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള കുടുംബാചാരങ്ങൾ നിലയ്ക്കും. അതുകൊണ്ടാണ് വംശപിതാക്കൾ ഒരിക്കലും അധാർഹരല്ല എന്ന് പറയുന്നത്. അതെ അതെ. അപ്പൊ അതിന്റെ ആൻസർ ആയി. ക്ഷത്രിയ സമരം 39 ശ്ലോകം 39. ക്ഷത്രിയ സമരമുറകളിലെ നിബന്ധന എന്താണ്? എനിക്കും അറിയില്ല. അധർമ്മം. അതിനു മുമ്പുള്ള ക്ഷത്രിയ ഉഷമാതാജിക്ക് അറിയോ? ആയുധം നഷ്ടപ്പെടുന്ന അങ്ങനെ ഒന്നുണ്ട്. ആ പോർഷനിൽ വന്നിട്ടില്ല. ആയുധം നഷ്ടപ്പെടുന്നവരെ ആക്രമിക്കരുത് എന്തൊക്കെയുള്ള ആ ഭാഗമാണെന്നാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പുസ്തകം വായിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അല്ല പിന്നെ നമ്മളെല്ലാ ശ്ലോകവും കവർ ചെയ്തു. ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഭാഗമുണ്ട്, നമ്മൾ പഠിച്ച ഓർമ്മയാണ്. നമ്മൾ വായിക്കുമ്പോ അത് കണ്ടതാണ്. ഇന്ന് പഠിപ്പിച്ചതിലാണ്. നമ്മള് 44, 45, 46 എടുത്തില്ലല്ലോ അല്ലേ? അത് ചിലപ്പം കുറച്ച് വിശദമായിട്ട് പറയും മാതാജി. കാരണം സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം ഭക്ഷണം പങ്കിടുകയും വളരെ സൗഹാർദ്ദപരമായിട്ട്. 45 ശ്ലോകം ക്ഷത്രിയയുടെ സമരമുറകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചു കൂടാ എന്നത്. ഈ വിഷയം അതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. ഓക്കെ മാതാജി. 45 ശ്ലോകം. അപ്പൊ ഇത് നമ്മള് ഈ 44 നമ്മൾ കണ്ടുവോ? ഇല്ല 44, 45, 46 നമ്മളിപ്പോ പറഞ്ഞിട്ടില്ല. 43 പറയായുള്ളൂ. 44 അഹോബദ മഹത് പാപം കർത്തും വ്യവസിതാവയം യദ്രാജസുഖലോഭേന ഹന്തും സ്വജനമുദ്യത. ഇതെന്താ ഇങ്ങനെ വരണേ? മറ്റു ചിത്രങ്ങൾ വരുന്നു അല്ലേ? കഷ്ടം. എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങിപ്പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഹോ എന്നാണ് പറയണേ. കഷ്ടം. എന്തൊരു മഹാപാപത്തിന് നമ്മൾ ഒരുങ്ങിപ്പുറപ്പെട്ടു. രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വജനങ്ങളെ മുഴുവനും
കൊല്ലാൻ പുറപ്പെട്ടിരിക്കണു എന്ന്. 45 ഇതി മാമ പ്രതീകാരമ ശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രാരണേ ഹന്യുസ്തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിനൊരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. ഇപ്പൊ അർജുനൻ പറഞ്ഞു, എന്നെ വേണമെങ്കിൽ അവര് കൊല്ലട്ടെ, അതല്ലാതെ ഞാന് അവരെ കൊല്ലാനോ അവരോട് യുദ്ധം ചെയ്യാനോ ഒന്നും ഞാൻ ഒരുക്കല്ല. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്വത്തിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. 46 സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസ. അങ്ങനെ സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പോ ദയാലുവും മൃദുല ഹൃദയനും ഭഗവത് സേവാനിരതനുമായ അദ്ദേഹം ആത്മജ്ഞാനത്തിന് അർഹനാണ്, അല്ലെ, സാത്വികനാണ് എന്ന് ഇതിൽ നിന്ന് ബോധ്യായി. എത്ര വലിയ ശത്രുക്കളാണെങ്കിലും അവരെ വേദനിപ്പിക്കാനോ അവരെ വധിക്കാനോ യുദ്ധത്തിനോ ഒന്നും തയ്യാറല്ല അർജുനൻ എന്ന് ഇവിടെ മനസ്സിലായി. ദയാലുവാണ്, മൃദുല ഹൃദയനാണ്, അല്ലെ, ഭക്തനാണ് എന്ന് മനസ്സിലാവുകയാണ്. അർജുനന്റെ വിശുദ്ധ ഗുണങ്ങളാണ് ഇവിടെ പറയണത്. മൃദുല ഹൃദയത്വം, ത്രൈലോക്യം ആകെ നേടാം എന്ന് വന്നാലും വധിക്കാൻ തയ്യാറല്ല. അക്രമികളെ കൊല്ലുന്നതിൽ പാപമില്ലാഞ്ഞിട്ടുകൂടി അവരുടെ തെറ്റു പൊറുക്കാൻ തയ്യാറായി. പിന്നെന്താണ്, യുദ്ധം ചെയ്യേണ്ട കടപ്പാട് നിരസിക്കേണ്ട അപകടത്തിൽ പോലും ദുഷ്ഫലങ്ങളെ കാണുന്നു. അതായത് യുദ്ധം ചെയ്യേണ്ട കടപ്പാടുണ്ട്, അക്രമികളാണ്, അവര് അധാർമികരാണ്, അത് നിരസിക്കേണ്ടി വരുമ്പോ പോലും ദുഷ്ഫലങ്ങളെ കണക്കാക്കുകയാണ് ചെയ്യണത് എന്ന്. അങ്ങനെ ആദതായികളാണ് എങ്കിലും അവരെ വധിച്ചാലും പാപമുണ്ടാവും എന്ന് പറയാണ്. കുടുംബ പാരമ്പര്യങ്ങളും ധാർമ്മികതയും സംരക്ഷിക്കാനുള്ള ബാധ്യതകളെ കുറിച്ച് ബോധവാനാണ് അർജുനൻ. ഞാൻ അതീന്ദ്രിയനാണ്, അതുകൊണ്ട് എനിക്ക് ബാധ്യതകളൊന്നുമില്ല എന്ന് ചിന്തിക്കണില്ല. എല്ലാ ബാധ്യതകളും ഉണ്ട്, അതൊക്കെ ഞാൻ നിറവേറ്റാൻ ഈ സമൂഹത്തിനോട് ഞാൻ ബാധ്യസ്ഥനാണ് എന്ന് അർജുനൻ അപ്പോഴും ധരിച്ചു വെച്ചിരിക്കുകയാണ്. അർജുനൻ വിശുദ്ധനായതിനാൽ തന്റെ ബാധ്യതകളെ കുറിച്ച് ബോധവാനാണ്. എങ്ങനെയാണ് അർജുനന് സ്വാർത്ഥ ലക്ഷ്യങ്ങളെ അടിസ്ഥാനമാക്കി സ്വന്തം ബന്ധുക്കളെ വധിക്കാനാവുക? അർജുനൻ നിരായുധനായി കൊല്ലപ്പെടാൻ തയ്യാറാണ്, പക്ഷെ പ്രതികാരം ചെയ്യാനല്ല. ക്ഷത്രിയരുടെ സമരപുറകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിച്ചുകൂടാ എന്നത്. ഭഗവാന്റെ ഉത്തമ ഭക്തൻ എന്ന നിലയിൽ സ്വാഭാവികമായ മൃദുല ഹൃദയത്വത്തിന്റെ ലക്ഷണങ്ങളാണിതെല്ലാം. ഇപ്പൊ ആ ക്വസ്റ്റ്യന്റെ ആൻസർ ആയോ? 11 ക്ഷത്രിയ സമരമുറകളിലെ നിബന്ധന അതെ, കിട്ടിയില്ലേ? നിരായുധനും പൊരുതാൻ ഇഷ്ടപ്പെടാത്തവനുമായ എതിരാളിയെ ആക്രമിക്കരുത്. ഇനി 12 ഭീമൻ വൃഗോദരൻ എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അത് പേരുണ്ടാവും, ഇത് അവിടെ ഉണ്ട്. വൃഗോദരൻ എന്ന് പറഞ്ഞാൽ വീര്യശാലികൾക്ക് മാത്രം സാധിക്കാവുന്ന ധീരകൃത്യങ്ങൾ ചെയ്യാനും വളരെ കൂടുതൽ ഭക്ഷിക്കാൻ കഴിവുണ്ടായിരിക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് 2 കാര്യങ്ങൾ കൊണ്ടാണ് വൃഗോദരൻ എന്നുള്ളത് പറയുന്നത്. നോട്ട് ചെയ്തോളൂ. നന്നായി ഭക്ഷിക്കുന്നു, നന്നായി ഭക്ഷണം കഴിക്കുന്നുണ്ട് അല്ലെ? അതെ അതെ. അതുപോലെ തന്നെ വയറിനെ പറ്റി പറയുന്നുണ്ട് അല്ലെ? വീര്യശാലികൾക്ക് സാധിക്കണ ഏത് ടഫ് ടാസ്ക് കൊടുത്താലും ഭീമസേനൻ ചെയ്തോളും. അതാണ് വൃഗോദരൻ. അപ്പൊ അതായി പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ അത് നമുക്ക് ഇവിടെ നോക്കാം. ഇത് ഓരോ പേര് അർജുനൻ, കൃഷ്ണന്റെയും അർജുനന്റെയും ഭീമന്റെയും വ്യത്യസ്ത നാമങ്ങളാണ്. കൃഷ്ണൻ ഉള്ളതിന്റെ അർത്ഥം എല്ലാവരെയും ആകർഷിക്കുന്നവൻ. ഹൃഷികേശൻ എന്ന് പറഞ്ഞാൽ സർവ ഇന്ദ്രിയങ്ങളുടെയും ഉടമ. മാധവൻ ലക്ഷ്മിപതി. അച്യുതൻ ച്യുതി അല്ലെങ്കിൽ വീഴ്ച പറ്റാത്തവൻ. മധുസൂദനൻ മധു എന്ന രാക്ഷസനെ കൊന്നപ്പോ വന്ന പേരാണ്. ഗോവിന്ദൻ ഗോക്കൾക്കും ഇന്ദ്രിയങ്ങൾക്കും ആനന്ദം നൽകുന്നവൻ. വാസുദേവൻ വസുദേവ പുത്രൻ. ദേവകീനന്ദനൻ ദേവകിയെ അമ്മയായി സ്വീകരിച്ചതുകൊണ്ട്. യശോദാനന്ദനൻ വൃന്ദാവനത്തിൽ ബാലകാലകേളികളാൽ യശോദയെ ആനന്ദിപ്പിച്ചതുകൊണ്ട്. പാർത്ഥസാരഥി അർജുനന്റെ തേർ തെളിച്ചതുകൊണ്ട്.
കേശവൻ കേശി എന്ന അസുരനെ വധിച്ചവൻ. ജനാർദ്ദനൻ ജീവജാലങ്ങളുടെ രക്ഷകൻ. ഇനി അർജുനന്റെ ധനഞ്ജയൻ ധനത്തെ ജയിച്ചവൻ. പാർത്ഥൻ കുന്തിയുടെ പുത്രൻ. ഗുഡാകേശൻ നിദ്രയെ ജയിക്കുന്നവൻ. വൃഗോദരൻ നമ്മൾ കണ്ടു. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചുള്ള പരീക്ഷയ്ക്കൊക്കെ വരുന്നതാണല്ലോ മാതാജി, അവർ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കട്ടെ. എടുത്തു വെക്കുന്നുണ്ട്. പിന്നത്തെ ഏതാ? പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങള്. ഇതിപ്പോ യൂട്യൂബിൽ വരില്ലേ മാതാജി? ഇപ്പൊ ഓ വരും വരും. അത് വരും. ഇപ്പൊ എഴുതിയെടുക്കാൻ നമ്മൾ നോക്കി മെല്ലെ മെല്ലെ. ആ അപ്പൊ അർജുനന്റെ അല്ല പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ നമ്മള് കണ്ടുല്ലേ? ലെവൽ 1 നമ്മൾ കണ്ടതല്ലേ? എന്തൊക്കെയാണ്? 9 കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? ഏതൊക്കെയാ? കൊടി അടയാളം, ഭഗവാൻ കൂടുള്ളത് കൊണ്ട് രഥത്തിനെ പറ്റിയാണ്. ദിവ്യ രഥമാണ്, ദിവ്യ ശംഖങ്ങളാണ്. പിന്നെ വെള്ളക്കുതിരയെ പൂട്ടിയ തേര്. വെള്ളക്കുതിരയെ പൂട്ടിയ തേര്, അത് ദിവ്യരഥം എന്ന് പറഞ്ഞു. ദിവ്യ ശംഖങ്ങൾ എന്ന് പറഞ്ഞു. പിന്നെ ഏതാ? എല്ലാ ലോകങ്ങളുടെയും വിജയം എന്താ പറയില്ല, എല്ലാ ലോകങ്ങളും 3 ലോകങ്ങളും കൊടുത്ത അർജുനന്റെ തേര്. പിന്നെ കൊടിയടയാളം തന്നെയാണ് രഥം. ശംഖ് അതുണ്ട്. പിന്നെ ഋഷികേശനുണ്ട്, സൗഭാഗ്യദേവതയുണ്ട്. പിന്നെ ഏതൊക്കെയാ? തെക്തജീവിത. തെക്തജീവിത. 2 ഭാഗത്തും സ്വന്തം ജീവൻ ത്യജിക്കാൻ തയ്യാറായിട്ടുള്ള മഹാരഥന്മാര് ഉണ്ട് അല്ലേ? ഏകാദശി ഉണ്ട് മാതാജി. മോക്ഷദ ഏകാദശി ഉണ്ട്. എന്താ രക്തജീവിത? ജീവിത. ത്യക്തം ത്യജിക്കാൻ തയ്യാറായിട്ട്, ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറായിട്ടല്ലേ യുദ്ധത്തിന് വരുന്നത്. അതാ. അങ്ങനെ 9 കാര്യങ്ങളാണ് ഈ പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങളായിട്ട് പ്രഭുപാദ അവിടെ അനലൈസ് ചെയ്ത് പറഞ്ഞു തന്നിട്ടുള്ളത് നമുക്ക്. 9 എണ്ണം കിട്ടിയപ്പോ? കൃഷ്ണാർജുന ശംഖുണ്ട്. അത് മാതാജി പറഞ്ഞല്ലോ ആദ്യം തന്നെ. ശംഖും രഥവും പറഞ്ഞു. പിന്നെ അതെ, ഹനുമാൻ പറഞ്ഞു. രക്തജീവിത പറഞ്ഞു. മോക്ഷദ ഏകാദശിയുടെ അന്നാണ് അല്ലെ? മോക്ഷദ ഏകാദശി, രക്തജീവിത. പിന്നെ ഹൃഷികേശൻ സൗഭാഗ്യ ദേവത. അപ്പൊ എത്ര എണ്ണായി? ഇനി ഒരെണ്ണം കൂടി കിട്ടാണ്ടോ? പിന്നെ പാണ്ഡവരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ കഴിഞ്ഞു. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? മൃദുല ഹൃദയത്വം, പാപം, കുലമഹിമ, അങ്ങനെയൊക്കെ അല്ലേ? പിന്നെ ഏതൊക്കെയാ? വർണ്ണസങ്കരമുള്ള കുട്ടികൾ ഉണ്ടാവും. പിന്നെ മുതിർന്നവരൊക്കെ പോയാല് ഈ സംസ്കാരങ്ങള് അല്ലെ, പ്രക്രിയകള്, ശുദ്ധീകരണ പ്രക്രിയകൾക്കൊന്നും പറഞ്ഞു കൊടുക്കാൻ ആരുണ്ടാവില്ല. അതൊക്കെയാണ് യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പല കാരണങ്ങൾ പറഞ്ഞത്. അതൊന്നും കൂടി 1-2 കൂടി ഉണ്ടെന്ന് തോന്നുന്നു. പലതും ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് പോയില്ലേ, കുറെ ശ്ലോകത്തിലുണ്ട് അത്. കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ ജീവിക്കേണ്ടി വരും അത് പറയുന്നുണ്ട് അല്ലേ? എന്താ പറയണേ ഇവിടെ? എന്താ പറയണേ? സ്ത്രീകൾ ദുഷിച്ചു പോവും, വേണ്ടാത്ത കുട്ടികൾ ജനിക്കും, ഇതൊക്കെ തന്നെ. സമൂഹത്തിന്റെ നാശം, ടോട്ടലി സമൂഹത്തിന്റെ നാശാണ് അർജുനൻ കാണുന്നത്. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എല്ലാ തരത്തിലുള്ള സാമൂഹ്യ പുരോഗമന പ്രവർത്തനവും ക്ഷേമപ്രവർത്തനവും ഒക്കെ നശിച്ചു പോവും. സമുദായത്തില് ആകെ കുഴപ്പങ്ങൾ ഉണ്ടാവും. അതൊക്കെയാണ് യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണങ്ങളായിട്ട് അർജുനൻ പറഞ്ഞത്. ദ്രൗപദിയുടെ പിതാവിന്റെ പേര് എല്ലാവർക്കും അറിയാം അല്ലേ? അതന്നെ, ദ്രുപദൻ. അപ്പൊ എല്ലാതും കിട്ടി, എല്ലാ ക്വസ്റ്റ്യന്റെ ആൻസറായി. അപ്പൊ ഇന്ന് പറഞ്ഞതിൽ എന്താ സംശയം ചോദിക്കാനുള്ളത്? ചോദിക്കൂ. ദ്രുപദൻ എന്നുള്ള യജ്ഞസേനൻ എന്നുള്ളത് അത് ഒന്ന് തന്നെ? അത് അല്ല അല്ലേ? അല്ല, ദ്രുപദൻ അങ്ങനെ ഒരു പേരില്ലല്ലോ.
ഇങ്ങനെ കണ്ട് പാഞ്ചാല രാജാവ് ദ്രുപദൻ യജ്ഞസേനൻ എന്നൊന്നും കണ്ടത് കൊണ്ട് ചോദിച്ചത്. അറിയില്ല, എനിക്കറിയില്ലേ. ഞാന് എനിക്കും അറിയണില്ല കേട്ടോ, അങ്ങനെ ഉണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കും വലിയ അറിവില്ല. ഞാനത് ദ്രുപദനെ കണ്ടിട്ട് ദ്രുപദൻ എന്ന് മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. ആ പാഞ്ചാല രാജാവ് അല്ലെങ്കിൽ ദ്രുപദൻ. ആ യജ്ഞസേനൻ വേറെ ആർക്കാണല്ലോ പേര്. അപ്പോ ഇനി നമുക്ക് ഒരു കഥ പറയാം. കഥ പിന്നെ കമ്പൽസറി ആണല്ലോ. അപ്പൊ നമ്മുടെ ഹരിദാസ് ഠാക്കൂർ ഉണ്ടായിരുന്നു, നാമാചാര്യനാണ്. അദ്ദേഹം വൃന്ദാവനത്തിലുള്ളപ്പോൾ എല്ലാ സമയവും നാമജപം അതല്ലെങ്കിൽ ധ്യാനം മാത്രാണ്. അപ്പൊ അദ്ദേഹത്തിന് ഭഗവാൻ കൃഷ്ണൻ നേരിട്ട് ദർശനം കൊടുത്തിട്ടുണ്ട് എന്നാണ്. അപ്പോ ചില സമയത്ത് രാധാകൃഷ്ണന്മാര് രണ്ടുപേരും ദർശനം കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു നാള് ഇതെല്ലാവരും ശിഷ്യന്മാരൊക്കെ പറഞ്ഞു, അങ്ങേക്ക് ദർശനം ഉണ്ടല്ലോ, ഞങ്ങൾക്കും ഒരു ദിവസം തവണ ദർശനം സാധിച്ചു തരുമോ എന്ന് ചോദിക്കാണ്. അപ്പൊ പറഞ്ഞു, ശരി, ഞാന് പ്രാർത്ഥിക്കാം. കുറെ കീർത്തനങ്ങളൊക്കെ ഇങ്ങനെ ഗാനം ചെയ്ത് അങ്ങനെ കുറെ കഴിഞ്ഞപ്പോ ഒരു വലിയ പ്രകാശം അവിടെ ഉണ്ടായി. അപ്പൊ നോക്കുമ്പോ അവിടെ എല്ലാ ശിഷ്യന്മാരും നിൽക്കുന്നുണ്ട്. അന്നേരം അദ്ദേഹത്തിന് പോലും, ഗോസ്വാമിക്ക് പോലും അന്നേ ദിവസം ദർശനം ഉണ്ടായില്ല. പക്ഷെ പകരം ഒരു അശരീരി കേട്ടു, ഞങ്ങള് രാധാകൃഷ്ണ രൂപത്തില് ഞങ്ങള് ഇവിടെ ഒരു മൂർത്തിയായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. പ്രകാശം പോയപ്പോ അവിടെ ഒരു ചെറിയ ഒരു മൂർത്തി, ഒരു രൂപം, രാധയും കൃഷ്ണനും ചേർന്നിട്ടുള്ള ആ ഒരു സുന്ദരമായിട്ടുള്ള രൂപം, രണ്ടുപേരും ചേർന്നിട്ട് ഭാഗ്യ ബിഹാരി ആയി. അങ്ങനെ ആദ്യം നിധിവനത്തിൽ വെച്ച് പൂജിച്ചു, പിന്നെ ക്ഷേത്രമൊക്കെ ഉണ്ടാക്കി. അവിടെ സങ്കല്പം ഒരു വാത്സല്യ കുഞ്ഞു ബാലരൂപമാണ്. വാത്സല്യം, സ്നേഹമൊക്കെയാണ് ആ ഭാവം. മണി അടിക്കാൻ പാടില്ല, അവിടെ പേടിയാ. അതുപോലെ രാവിലെ 4:30 മംഗളാരതി ഒന്നും ഇല്ല. കുഞ്ഞു കുട്ടിയല്ലേ, എഴുന്നേക്കാൻ വൈകും. അതുകൊണ്ട് അവിടെ 7 മണി 8 മണിയൊക്കെ ആയിട്ടാണ് അവിടെ പൂജകൾ തുടങ്ങുള്ളൂ. ഒരിക്കൽ അവിടെ ഒരു ദമ്പതിമാര് വന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അവര് ഒരാഴ്ച അവിടെ ഭജന ഇരുന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഭർത്താവ് പറഞ്ഞു, മതി, ഇനി ഇത്രേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ, ഇനി നമുക്ക് പോകണം എന്ന് പറയാണ്. അങ്ങനെ പോകാൻ ഒരുങ്ങി. അപ്പോ ഈ സ്ത്രീക്ക് വിഷമായി, ഇനി കാണാനാവില്ലല്ലോ ഭാഗ്യ ബിഹാരിയെ, ഇനി ഞാൻ എന്നാ കാണുക എന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചില് വന്നു. അങ്ങനെ പോകണ വേളയില് ഭാഗ്യ ബിഹാരിയും ഇവരുടെ ഒപ്പം പോയി. അപ്പൊ പൂജാരിമാര് ചെന്നിട്ട് നോക്കുമ്പോ അവിടെ ഭഗവാനെ കാണാനില്ല. അങ്ങനെ ഈ ദമ്പതികളുടെ പിന്നാലെ ഓടി അവിടെ ചെന്ന് നോക്കുമ്പോ അവരുടെ കൂടെ പോകുക ഭഗവാൻ. അങ്ങനെ ചെന്ന് കാക്കല് വീണു. പൂജാരിമാരൊക്കെ ചെന്ന് പറഞ്ഞ് അപേക്ഷിച്ച് തിരികെ കൊണ്ടുവന്നു. അതിനുശേഷം 12 മിനിറ്റിലും കൂടുതൽ അവിടെ ഭഗവാനെ കാണാൻ അനുവാദം കൊടുക്കില്ല. അങ്ങനെ കണ്ണിൽ നോക്കി നിന്ന അവരുടെ കൂടെ ഭഗവാൻ പോകും എന്നാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ കർട്ടൻ ഇടും. അങ്ങനെയാണ് ആ ടെമ്പിളില് രീതി. ഭാഗ്യ ബിഹാരി വൃന്ദാവനിൽ പോയാൽ ഇപ്പോഴും അവിടെ ബിഹാരിജിയുടെ ടെമ്പിള് ഫേമസ് ടെമ്പിളാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ പറയാനുള്ളത്. അപ്പോ നിങ്ങളോട് കുറച്ച് കാര്യങ്ങളൊക്കെ, കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരികയാണ്. നമ്മുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അത് കുറച്ചും കൂടി നമുക്ക് ആക്റ്റീവ് ആക്കണം. നിങ്ങളുടേതായ ഇൻവോൾവ്മെന്റ് നല്ലതായിട്ട്